യുസിഎൽ സീസണിലെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം അതെ ഏറ്റുമുട്ടുന്നത് റിയൽ മാഡ്രിഡും വോൾസ്ബർഗും. അതെ, എവരെയും ആവേശം കൊള്ളിക്കുന്ന ഒരു മത്സരമായിരുന്നു അത്. അതെ, ആ മത്സരത്തിന്റെ ഫസ്റ്റ് ലെഗ് പോരാട്ടം വോൾസ്ബർഗിന്റെ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്നു. റിയൽ മാഡ്രിഡിന്റെ ടച്ചോടെ ആരംഭിച്ച കളിയിൽ ഇരു ടീമുകളും മികച്ച പ്രകടനമായിരുന്നു ആദ്യം തന്നെ കാഴ്ചവെച്ചിരുന്നത്. ഇവിടെ വോൾസ്ബർഗിന്റെ താരത്തിൽ നിന്നും ഒരു ക്രോസ് വരുന്നു, അത് വോൾസ്ബർഗിന്റെ താരം ഹെഡ് കുത്തുന്ന കാഴ്ച. പക്ഷെ അത് റിയൽ മാഡ്രിഡിന്റെ ഗോൾ കീപ്പർ തന്റെ കൈപ്പിടിയിൽ ഒതുക്കുന്നു. എന്നാൽ തുടർന്ന് നമ്മൾ കാണുന്നത് കാരിം ബെൻസിമ ഇവിടെ വോൾസ്ബർഗിന്റെ ഡിഫൻഡർമാരെ മറികടന്ന് പോസ്റ്റിലോട്ട് കുതിക്കുന്ന കാഴ്ച. പക്ഷെ അയാളുടെ ഷോട്ട് ഗോൾ കീപ്പറിന്റെ കാലിൽ തട്ടി ഒരു സേവിൽ കലാശിക്കുന്നു. എന്നാൽ തുടർന്ന് ഒരു റീബൗണ്ടായി കിട്ടിയ പന്തിനെ ബെയ്ലി മികച്ച ഷോട്ട് എടുക്കുന്നു, പക്ഷെ അത് പോസ്റ്റിന്റെ വെളിയിലേക്ക് പോകുന്നു. എന്നാൽ ഇവിടെ വോൾസ്ബർഗിന്റെ ഒരു മുന്നേറ്റമാണ് നമ്മൾ കാണുന്നത്. വോൾസ്ബർഗ് താരം അത് വിങ്ങിൽ നിന്നും ഒരു പാസ് നൽകുന്നു, അതെടുത്തൊരു ഷോട്ട് എടുക്കാൻ നിന്ന് വോൾസ്ബർഗിൻ താരത്തെ കസമിറ ഫോൾ ചെയ്യുന്ന കാഴ്ച. തുടർന്ന് വോൾസ്ബർഗിന് അനുകൂലമായി ഒരു പെനാൾട്ടി ലഭിക്കുന്നു, ആ പെനാൾട്ടി വോൾസ്ബർഗ് ഗോൾ അടിക്കുന്ന കാഴ്ച. അതെ, അന്നൊക്കെ ആരും ഒന്ന് കൊതിക്കുന്ന താരങ്ങളുള്ള ഒരു ക്ലാസിക് ടീമുമായിട്ടായിരുന്നു റിയൽ മാഡ്രിഡ് വന്നിരുന്നത്. ആ റിയലിനോട് ഇതാ വോൾസ്ബർഗ് തങ്ങളുടെ ആദ്യ ഗോൾ നേടിയിരിക്കുന്നു. തുടർന്ന് തന്നെ വോൾസ്ബർഗിന്റെ വീണ്ടും വിങ്ങിൽ നിന്നുമുള്ള ഒരു ആക്രമണം, അതും വോൾസ്ബർഗ് താരം ഫിനിഷ് ചെയ്ത് ഗോൾ അടിക്കുന്ന കാഴ്ച. അതെ, റിയൽ മാഡ്രിഡ് ആരാധകരെല്ലാവരും തലയിൽ കൈവച്ച് പോകുന്ന നിമിഷം. തുടർന്ന് ഇവിടെ റിയൽ മാഡ്രിഡിന്റെ താരമായ കാരിം ബെൻസിമയ്ക്ക് ഒരു ചാൻസ് കിട്ടുന്നു. അതെ, ഒരു ക്രോസ് ബോൾ ഹെഡ് കുത്തിയ ബെൻസിമയുടെ ഹെഡർ പക്ഷെ പോസ്റ്റിന്റെ വെളിയിലേക്ക് പോകുന്നു. ഇവിടെ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ ഒരു മുന്നേറ്റം, പക്ഷെ വോൾസ്ബർഗിന്റെ ഡിഫൻഡർമാരുടെ മികച്ച ഇടപെടൽ കാരണം അത് അപകടമൊന്നും സൃഷ്ടിക്കുന്നില്ല. തുടർന്ന് ടോണി ക്രൂസിന്റെ ഒരു ലോങ് റേഞ്ചറാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഇവിടെ റിയൽ മാഡ്രിഡിന് ഒരു ഫ്രീ കിക്ക് കിട്ടുന്നു പോസ്റ്റിന്റെ തൊട്ടടുത്ത് നിന്ന്. ആ ഫ്രീ കിക്ക് എടുക്കുന്നത് അവരുടെ ഫോർവേഡ് നിരയിലെ മൂർച്ചയായ ഗാരറ്റ് ബെയ്ൽ. ബെയ്ലിന്റെ ഷോട്ട് വിയക്കുന്നു, അങ്ങനെ കളിയുടെ ആദ്യ പകുതി അവസാനിക്കുന്ന കാഴ്ച. രണ്ട് ഗോളുകൾക്ക് ഇപ്പോഴേക്കും ഇതാ റിയൽ മാഡ്രിഡ് തോറ്റി കിടക്കുന്നു. സെക്കൻഡ് ഹാഫിൽ വോൾസ്ബർഗിന്റെ ടച്ചോടെ കളി ആരംഭിക്കുന്നു. കളി ആരംഭിച്ച് ആദ്യം തന്നെ കാണുന്നത് റിയൽ മാഡ്രിഡിന്റെ മധ്യനിര താരമായ ടോണി ക്രൂസിൽ നിന്നും ഒരു മിസൈലാണ്, പക്ഷെ അത് പോസ്റ്റിന്റെ വെളിയിലേക്ക് പോകുന്നു. തുടർന്ന് ഇവിടെ ക്രിസ്റ്റ്യാനോക്ക് ഒരു ചാൻസ് കിട്ടുന്നു, പക്ഷെ വോൾസ്ബർഗിന്റെ മികച്ച ഇടപെടൽ കാരണം അത് ഗോളാകുന്നില്ല. ഇവിടെ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഒരു ഷോട്ട് എടുക്കുന്നു, പക്ഷെ ആ ഷോട്ടോടൊപ്പം തന്നെ ക്രിസ്റ്റ്യാനോയുടെ ബാലൻസ് തെട്ടി ക്രിസ്റ്റ്യാനോ നിലത്ത് വീഴുന്ന കാഴ്ച. തുടർന്ന് ഇവിടെ ക്രിസ്റ്റ്യാനോയെ തേടി ഒരു ക്രോസ് വരുന്നു, ക്രിസ്റ്റ്യാനോ അത് ഹെഡ് കുത്തുന്നു, പക്ഷെ ക്രിസ്റ്റ്യാനോക്ക് അത് ഗോളടിക്കാൻ കഴിയുന്നില്ല. ഇവിടെ റിയൽ മാഡ്രിഡിന്റെ താരമായ മാസെലോയിലേക്ക് ഒരു ബോൾ, പക്ഷേ മാസെലോയുടെ ഒരു ഷോട്ട് പായായി പോകുന്നു. ഇവിടെ വീണ്ടും ക്രിസ്റ്റ്യാനോ എന്ന റിയൽ മാഡ്രിഡിന്റെ മുന്നേറ്റക്കാരിൽ നിന്നും ഒരു മുന്നേറ്റമാണ് നമ്മൾ കാണുന്നത്. മികച്ച ഒരു ക്രോസ്, പക്ഷെ ഗോളടിക്കാൻ ഫിനിഷ് ചെയ്യാൻ അവിടെ ആരുമില്ലായിരുന്നു എന്ന് മാത്രം. പിന്നീട് വോൾസ്ബർഗും റിയൽ മാഡ്രിഡും ഒരുപോലെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതെ, പക്ഷേ പിന്നീട് ഗോളുകളൊന്നും വന്നില്ലെങ്കിലും കളി അവസാനിക്കുന്നു. അതെ, റിയൽ മാഡ്രിഡ് എന്ന അന്നത്തെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നായ റിയൽ മാഡ്രിഡ് ഇതാ വോൾസ്ബർഗ് എന്ന ചെറിയ ടീമിനോട് ആദ്യ ലെഗ് മത്സരത്തിൽ 2-0 എന്ന സ്കോറിൽ തോറ്റിരിക്കുന്നു. വിമർശനങ്ങൾ ഒരുപാട് വരാൻ തുടങ്ങി, കാരണം റിയൽ മാഡ്രിഡ് വോൾസ്ബർഗിനെ ഒന്നും തോൽപ്പിക്കാൻ കഴിയില്ല. കാരണം അവർക്ക് വലിയ ടീമുണ്ടായാലും അവരിൽ ആർക്കും കളിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ആ വിമർശനങ്ങൾ വിമർശിക്കുമ്പോഴെല്ലാം റിയൽ മാഡ്രിഡിന്റെ സ്കോറിൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ എന്ന നായകനുണ്ടെന്ന് ചിലപ്പോൾ വിമർശകരൊന്നും മറന്നു കാണണം. അതെ, ഹേറ്റേഴ്സിന്റെ ടപ്പിക്കാൻ വേണ്ടി ക്രിസ്റ്റ്യാനോയും കൂട്ടരും സെക്കൻഡ് ലെഗ് പോരാട്ടം അങ്ങ് സാന്റിയാഗോ ബെർണാബോയിൽ വെച്ച് നടക്കുന്ന പോരാട്ടത്തിനായി അണിഞ്ഞൊരുങ്ങി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ റിയൽ മാഡ്രിഡിന്റെ ടച്ചോടെ വീണ്ടും കളി ആരംഭിക്കുന്നു. ഇവിടെ ആദ്യം തന്നെ ഒരു കോർണറാണ് റിയൽ മാഡ്രിഡിന് അനുകൂലമായി. സെർജിയോ റാമോസിന്റെ മികച്ചൊരു ഹെഡർ, പക്ഷേ അത് പോസ്റ്റിന്റെ വെളിയിലേക്ക് പോകുന്നു.
ഇവിടെ റിയൽ മാഡ്രിഡിന്റെ റൈറ്റ് ബാക്ക് ആയ കർവാളിൽ നിന്നും വിങ്ങിൽ നിന്നുമുള്ള ഒരു മുന്നേറ്റം അതയാൾ ക്രോസ് നൽകുന്നു അത് ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ കാലിലേക്ക് ക്രിസ്റ്റ്യാനോ അത് ഗോൾ അടിക്കുന്നു അതെ വോൾസ്ബർഗിന്റെ പോസ്റ്റിലോട്ട് ഇതാ റിയൽ മാഡ്രിഡിന്റെ ആദ്യ ഗോൾ വന്നിരിക്കുന്നു അതും അവരുടെ നായകനായ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ കാലിൽ നിന്നും ഇപ്പോൾ സ്കോർ 1-0 ന് റിയൽ മാഡ്രിഡ് വിജയിച്ചു കിടക്കുന്നു മറുഭാഗത്ത് അഗ്രിഗേറ്റ് നോക്കുകയാണെങ്കിൽ 2-1 ന് ഇപ്പോഴും റിയൽ മാഡ്രിഡ് താഴ്ന്നു കിടക്കുകയാണ് എന്നാൽ ആ ഗോളിന് ശേഷം വോൾസ്ബർഗ് ആരാധകരെല്ലാവരും ഒന്ന് തല ഉയർത്തുമ്പോഴേക്കും ഇവിടെ റിയൽ മാഡ്രിഡിന് അനുകൂലനമായി ഒരു കോർണർ ലഭിക്കുന്നു ആ കോർണർ പറന്നിറങ്ങുന്നത് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ എന്ന അവരുടെ നായകന്റെ തലയിലേക്ക് അതെ മികച്ചൊരു ഹെഡർ അതെ അഗ്രിഗേറ്റ് സ്കോറിൽ കളിയെ സമനിലയിലേക്ക് തിരികെ കൊണ്ടുവന്നിരിക്കുന്നു അവരുടെ നായകനും അവരുടെ രാജാവുമായ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ തുടർന്ന് ഇവിടെ വോൾസ്ബർഗിന്റെ ഒരു മുന്നേറ്റം പക്ഷെ അത് ഗോളാകുന്നില്ല തുടർന്ന് ഇവിടെ ബെൻസിമക്കും ഒരു ചാൻസ് കിട്ടുന്നുണ്ട് പക്ഷെ വോൾസ്ബർഗിന്റെ ഗോൾ കീപ്പറിന്റെ മികച്ച ഇടപെടൽ കാരണം ആ അപകടം ഗോളിൽ കലാശിക്കുന്നില്ല ഇവിടെ വോൾസ്ബർഗിന്റെ താരത്തിൽ നിന്നും ഒരു ലോൺ റേഞ്ചർ ആണ് നമ്മൾ കാണുന്നത് പക്ഷെ നവാസിന്റെ മികച്ചൊരു സേവ് ആണ് തുടർന്ന് നമ്മൾ കണ്ടത് ഇവിടെ വോൾസ്ബർഗിന്റെ താരം മാസിലെ ഫോൾ ചെയ്യുന്ന കാഴ്ച ഇവിടെ തുടർന്ന് വോൾസ്ബർഗ് വീണ്ടും ഗോൾ അടിപ്പിച്ചു എന്ന് തോന്നിപ്പിച്ച ഒരു നിമിഷം പക്ഷെ മാർസലോയുടെയും റാമോസിന്റെയും മികച്ചൊരു ഡിഫൻഡിങ് കാരണം ആ അപകടം ഗോളിൽ കലാശിക്കുന്നില്ല അങ്ങനെ കളിയുടെ ആദ്യ പകുതി അവസാനിക്കുന്നു അതെ റിയൽ മാഡ്രിഡ് ആദ്യ മത്സരത്തിൽ 2-0 തോറ്റു കിടക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇതാ 2-0 ഇപ്പോൾ റിയൽ മാഡ്രിഡ് വിജയിച്ചു കിടക്കുകയാണ് അഗ്രിഗേറ്റ് സ്കോറിൽ 2-2 എന്ന് എഴുതി കാണിക്കുന്നു ഇനി ഒരു ഗോളും കൂടി റിയൽ മാഡ്രിഡിന് അടിക്കണം എന്നാൽ അവർക്ക് ചരിത്രത്തിൽ എന്നും എഴുതപ്പെടുന്ന ഒരു തിരിച്ചുവരവ് നടത്താമായിരുന്നു ഇവിടെ ടോണി ക്രോസ് ബോളുമായി കുതിക്കുന്നു ടോണി ക്രോസിനെ വോൾസ്ബർഗ് താരങ്ങൾ ഫോൾ ചെയ്യുന്ന കാഴ്ച തുടർന്ന് ഇവിടെ റിയൽ മാഡ്രിഡിന് ഒരു ഫ്രീ കിക്ക് കിട്ടുന്നു കിക്ക് എടുക്കാൻ വരുന്നത് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ പക്ഷേ ആ കിക്ക് പോസ്റ്റിന്റെ വെളിയിലേക്ക് പോകുന്ന കാഴ്ച ഇവിടെ റിയൽ മാഡ്രിഡിന് ഒരു കോർണർ ലഭിക്കുന്നു ആ കോർണർ മികച്ചൊരു ഹെഡർ അത് വീണ്ടും ഗോളായി എന്ന് തോന്നിപ്പിച്ചു അതെ റിയൽ മാഡ്രിഡ് ആരാധകരെല്ലാവരും ഗോളിനായി ആർത്തു വിളിച്ചു പക്ഷെ അത് ഗോളല്ലായിരുന്നു വീണ്ടും വോൾസ്ബർഗിന്റെ താരത്തിൽ നിന്നും മികച്ചൊരു ലോൺ റേഞ്ചർ പക്ഷെ അത് പോസ്റ്റിന്റെ വെളിയിലേക്ക് പോകുന്നു തുടർന്ന് വീണ്ടും വീണ്ടും വോൾസ്ബർഗിന്റെ ഒരുപാട് മുന്നേറ്റങ്ങളെയാണ് നമ്മൾ കാണുന്നത് പക്ഷെ അതൊന്നും ഗോളാകുന്നില്ല തുടർന്ന് ഇവിടെ ബെൻസിമയ്ക്ക് ഒരു ചാൻസ് കിട്ടുന്നു പക്ഷെ ബെൻസിമയുടെ ഷോട്ട് പോസ്റ്റിന്റെ വെളിയിലേക്ക് പോകുന്നതായി എന്നാൽ ഇവിടെ ലുക്ക മോഡ്രിച്ച് ബോളുമായി കുതിക്കുന്നു അതെ ലുക്ക മോഡ്രിച്ചിനെ വോൾസ്ബർഗ് താരങ്ങൾ ഫോൾ ചെയ്തിടുന്ന കാഴ്ച തുടർന്ന് തന്നെ റിയൽ മാഡ്രിഡിന് അതിനനുകൂലനമായി ഒരു ഫ്രീ കിക്ക് കിട്ടുന്നു കിക്ക് എടുക്കാൻ വരുന്നത് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ അതെ 10,000 വരുന്ന ആരാധകർക്ക് വിശ്വാസം പകർന്നുകൊണ്ട് ക്രിസ്റ്റ്യാനോയുടെ ആ ഫ്രീ കിക്ക് ഗോളാകുന്നു അതെ വോൾസ്ബർഗ് ആരാധകരെല്ലാവരും വിചാരിച്ചു കാണണം ആദ്യ മത്സരം വിജയിച്ചപ്പോൾ റിയൽ മാഡ്രിഡിനേക്കാൾ വലിയവർ വന്നാൽ പോലും ഞങ്ങൾ അവരെ തോൽപ്പിക്കുമെന്ന് ക്രിസ്റ്റ്യാനോയെ ഒരുപാട് അവർ വിമർശിച്ചിരുന്നു കാരണം അവരുടെ മുഖ്യ താരമാണ് ക്രിസ്റ്റ്യാനോയുടെ ഓരോ പിയവും ചൂണ്ടിക്കാണിച്ച് വിമർശിച്ചവരെല്ലാവരും വായടച്ച് മുണ്ടാതിരുന്ന ഒരു നിമിഷമായിരുന്നു അത് അതെ 2-0 ആദ്യ ലക്ക് തോറ്റു കിടന്നതിന് ശേഷം സെക്കൻഡ് ലക്കിൽ തന്റെ ടീമിനെ 3 ഗോള് താൻ തന്നെ അടിച്ച് ഒരു ഹാട്രിക്കും ഒരു തിരിച്ചുവരവും കൊണ്ടുവന്നിരിക്കുകയാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ തുടർന്ന് ഇവിടെ ബെൻസിമയ്ക്ക് ഒരു ചാൻസ് കിട്ടുന്നു പക്ഷെ അത് ഗോളാകുന്നില്ല അങ്ങനെ കളി അവസാനിക്കുന്നു അതെ ആദ്യ പോരാട്ടത്തിൽ സെർജിയോ റാമോസും പെപ്പയും നവാസും എല്ലാം അടങ്ങുന്ന ഡിഫൻസിനെ ചണ്ണം ഭിണ്ണമാക്കി വോൾസ്ബർഗ് താരങ്ങളെല്ലാവരും തകർത്തിട്ടപ്പോൾ ഒരുപാട് വിമർശനങ്ങളാണ് റിയൽ മാഡ്രിഡിന് മുമ്പിൽ കുന്നുകൂട്ടി നിന്നത് എന്നാൽ ആ വിമർശനങ്ങളെയെല്ലാം ഒരു മല വെട്ടി തീർക്കുന്നത് പോലെയാണ് ക്രിസ്റ്റ്യാനോ തീർത്തത് അതെ ക്രിസ്റ്റ്യാനോയുടെ ഏറ്റവും മികച്ച റിവഞ്ചുകളിൽ ഇത് എന്നും വാഴ്ത്തപ്പെടുന്നത് തന്നെയായിരിക്കും